ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഗോതമ്പ് പൊടി വെച്ചുകൊണ്ട് പെട്ടെന്ന് തന്നെ ലഡു എങ്ങനെയാണ് തയ്യാറാക്കാം എന്നൊരു റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്യുക. എങ്കിലേ ഇതുപോലത്തെ റെസിപ്പീസ് നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. അതിനായിട്ട് ഞാനിവിടെ ഒരു പാനിലോട്ട് 2 ടീസ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നെയ്യൊക്കെ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് അതിലോട്ട് കുറച്ച് ബദാമും കാഷ്യും കസ്കസും ഒന്ന് ഇട്ടുകൊണ്ട് ഒന്ന് വറുത്തെടുക്കുകയാണ്. നമുക്കിതൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. മിക്സിയുടെ ചെറിയൊരു ജാറിലോട്ട് 1/4 കപ്പ് അളവിൽ പഞ്ചസാര ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലൂടെ തന്നെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് 4-5 ഏലക്കായും കൂടെ ചേർത്ത് കൊടുത്ത് നല്ല ഫൈൻ പൗഡറായി ഒന്ന് പൊടിച്ചെടുക്കാം. അതിനുശേഷം നമ്മൾ ആദ്യം വറുത്ത് വെച്ച ആ നെയ്യിലോട്ട് തന്നെ 1 കപ്പ് അളവിൽ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ എല്ലാ ഭാഗത്തും നെയ്യൊന്ന് ആവുന്ന രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കാം. വീണ്ടും അതിലോട്ട് 1 ടീസ്പൂൺ അളവിൽ നെയ്യും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഗോതമ്പ് പൊടിയുടെയൊക്കെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടുന്നത് വരെ നെയ്യിലിട്ടുകൊണ്ട് നല്ല പോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. എന്നിട്ട് വീണ്ടും അതിലോട്ട് 1 ടീസ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മൊത്തം ഇതിലോട്ട് 3 ടേബിൾ സ്പൂൺ നെയ്യാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ആദ്യം 2 ടീസ്പൂൺ നെയ്യ് ചേർത്ത് വെച്ച ആ ഒരു പാനിലാണല്ലോ നമ്മളിത് വറുത്തെടുത്തിട്ടുള്ളത്. എന്നിട്ടിത് മറ്റൊരു പ്ലേറ്റിലോട്ടൊന്ന് മാറ്റി കൊടുക്കുകയാണ്. അതിലോട്ട് തന്നെ പൊടിച്ച് വെച്ച പഞ്ചസാരയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആദ്യം വറുത്ത് വെച്ച കാഷ്യും ബദാമും അതും ഒന്ന് ഇട്ട് കൊടുത്തിട്ട് കൈ വെച്ചുകൊണ്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതിലോട്ട് 1 ടീസ്പൂൺ അളവിൽ കുറച്ച് ഇളം ചൂടുള്ള പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. 1 ടീസ്പൂൺ അളവിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇത് കയ്യിൽ വെച്ചുകൊണ്ടൊന്ന് ബോൾസ് ആക്കി എടുക്കുകയാണ് ചെയ്യണത്. കയ്യിൽ വെച്ചുകൊണ്ട് നമുക്കിതുപോലെ ബോൾസ് ആക്കി എടുക്കണം. ആ ഒരു ഇതിലാണ് നമുക്കിത് കിട്ടേണ്ടത്. അപ്പോൾ അതിന് വേണ്ടി മാത്രം 1 ടീസ്പൂൺ അളവിൽ പാൽ ചേർത്ത് കൊടുത്താൽ മാത്രം മതി. കൂടുതലായിപ്പോയാൽ ഇതുപോലെ നമുക്ക് ഉരുട്ടിയെടുക്കാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ ഇതാ ഞാനിവിടെ ബോൾസ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലാം ഇതുപോലെ ഒന്ന് ബോൾസ് ആക്കി എടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ലഡു തയ്യാറാക്കാനായിട്ട്. നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.